കുറവായി. കുറച്ച് ദിവസം കഴിയുമ്പോ ഫ്ലവർ ഗാർഡനിൽ കൊണ്ടുപോകും. തീർച്ചയായിട്ടും നമുക്ക് പോവാം. ഗായ്സ്, അങ്ങനെ നമ്മുടെ പേരമരത്തിൽ ഇപ്പം എന്തൊക്കെ ഫ്രൂട്ട് വളരുന്നുണ്ടെന്നറിയോ? ഉറുമ്മാൻപഴം ഉണ്ട്, ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഫാമിലി വ്ളോഗ് തന്നെയാണ്. ഇന്നലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടുവന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലോട്ടായിട്ട് മുന്നോട്ട് പോകാം. ഗായ്സ്, ഇന്ന് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് പിസ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് ഉച്ചയായി വിളിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണ് പരിശോധനയ്ക്കായിട്ട് ഡോക്ടർ ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് കണ്ണ് പരിശോധിക്കാനായിട്ട് ഡോക്ടേഴ്സും ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. ഇന്ന് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ അങ്കമാലിയിലെ ഡോക്ടേഴ്സൊക്കെയാണ് വന്നത് കണ്ണ് പരിശോധനയ്ക്കായിട്ട്. ഉച്ചയായപ്പോൾ ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, വിസയുടെ ചെക്ക് ചെയ്തപ്പോൾ ചെറിയൊരു പ്രശ്നമുള്ളവർ പറഞ്ഞു. അപ്പോൾ ഭയങ്കര ടെൻഷനായി പോയി. പിന്നീട് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കണ്ണിലൊരു തുള്ളി ഒഴിച്ച് നോക്കിയിട്ട് പിന്നെ ഡൈലൂട്ട് ചെയ്ത് നോക്കിയിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് സമാധാനമായത്. അപ്പോൾ കണ്ണട വെക്കണമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ അത് വയ്ക്കേണ്ട കാര്യമില്ല. ഫിസ പറഞ്ഞു, ഇന്ന് എന്തായിരുന്നു വിശേഷം സ്കൂളിൽ? ഇന്ന് കണ്ണ് പരിശോധിക്കാൻ ഡോക്ടർ വന്നോ? അതുകൊണ്ട് എന്നെ ചെയ്തവര് ഇങ്ങോട്ട് അടുത്തേക്ക് വാ. ഈ ഫോണ് ഭയങ്കരമായിട്ട് ഉപയോഗിച്ചിട്ടായിരിക്കും അല്ലേ? ഏസാ പച്ചക്കറിയൊക്കെ തിന്നണം, അതാണ് ഫോണിന്റെ പച്ചക്കറിയുടെയും കുഴപ്പം. പിന്നീട് ടി വി അടുത്ത് വെച്ച് കാണരുത്, ദൂരത്ത് കാണണം. മോള് ഭയങ്കര അടുത്തായിട്ട് ടി വി കാണുള്ളൂ. അതെനിക്ക് കാണാൻ പറ്റില്ല. ഗൈസ്, അങ്ങനെ ഹെസ ഫിസയുടെ യൂണിഫോമും ബാഗ് എടുത്ത് സ്കൂളിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കണയാണ്. എങ്ങോട്ടാ പോണേ? സ്കൂളിലാ? ഇപ്പോഴാണ് സ്കൂളിൽ പോണോ? വൈകുന്നേരം സ്കൂളിൽ വിട്ട് ഇത്താത്ത വന്നല്ലോ. ഗായ്സ്, അങ്ങനെ നമ്മുടെ പേരമരത്തിൽ ഇപ്പം എന്തൊക്കെ ഫ്രൂട്ട് വളരുന്നുണ്ടെന്നറിയോ? ഉറുമ്മാൻപഴം ഉണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്. ഉണ്ടോ? ഉണ്ടാക്കിയിടണം നോക്കി. ഉറുമ്മാൻപഴം ഇഷ്ടം പോലെയാണ് കേട്ടോ. ഉറുമ്മാൻപഴം ഉണ്ടാക്കിയിടുന്നുണ്ട്. ഓളെ കണ്ട ഇഷ്ടം പോലെ ഉറുമ്മാൻപഴം ഉണ്ടാക്കിയിടാം. നല്ല ടേസ്റ്റാണ്, എനിക്ക് എല്ലാവർക്കും അറിയാലോ. ഇവിടെ ഒരു കിളി എത്തിക്കിടപ്പുണ്ട്, ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. പിന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്. ഉണ്ടായിരുന്നു എൻ്റെ കുഴപ്പം എന്നാന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. ഇടയ്ക്ക് വെച്ച് വ്ളോഗിങ് സ്റ്റോപ്പായി പോകും, അതാണ് റീച്ച് കുറഞ്ഞു പോണത്. ഇനി കണ്ടിന്യൂ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവർ. പിന്നെ വീട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞാൽ, ഈ ഭാഗത്തുണ്ടാകുന്ന ഫുള്ള് കൃഷിയിടവും മാറ്റിയിട്ടുണ്ട്, കളഞ്ഞു. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കൃഷി ചെയ്തിട്ടില്ല. അവിടെ ഒരുപാട് പടവലവും വെള്ളരിക്ക, അങ്ങനെ കുറേ കോവയ്ക്ക, അങ്ങനെ കുറേ കൃഷി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ പ്ലെയിനായിട്ട് എടുക്കുവാണ്, കുറച്ച് സാധനങ്ങളുള്ളൂ. പിന്നെ കോഴികളുണ്ട്, കോഴി പുറത്തോട്ട് പോയി കാണാം. പിന്നെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ എല്ലാവരും കണ്ടേക്കണില്ല, ഫുള്ള് റബ്ബർ തോട്ടമാണ്, നല്ല അടിപൊളി. ഇവിടെ നേരത്തെ പാടായിരുന്നു കേട്ടോ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അറച്ച് പാടങ്ങളായിരുന്നു, നല്ല രസമായിരുന്നു, നല്ല കാറ്റൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ മുകളിൽ റബ്ബർ തോട്ടവും
കനാലൊക്കെ പോകുന്നുണ്ട് അവിടെ. ഒരു ഭാഗത്ത് ചിറയുണ്ട്, നല്ല അടിപൊളിയാണ്, നല്ല വ്യൂ ആണ് വീടിൻ്റെ ബാക്കിൽ. പിന്നെ വീട്ടിലിപ്പോൾ ഉള്ളത് കുഞ്ഞോളുണ്ട്, പിള്ളേരുണ്ട്, ഉമ്മ ഉണ്ട്. ഇത് എവിടെ നിന്നാ തന്നെ? ഇവിടെ വന്ന് കോഴിയില്ലടാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. അവിടെ ഇതിക്കൂടെ ഇറങ്ങി വന്നു. രസാ കോഴി എന്തേ? കോഴിക്കുഞ്ഞുങ്ങളെന്തേ? അതിൻ്റെ അകത്തുണ്ടോ? ആ, ഇതിൻ്റെ അകത്ത് കോഴിക്കുഞ്ഞുണ്ട്. ഇവിടെ വന്ന് നിൽക്കരുതട്ടെ അങ്ങനെയൊന്നും. ആ, കുത്തും ചോര വരും. ഈ ചെടി നിങ്ങളെ നേരത്തെ കാണിച്ചു തന്നേക്കണേ, റോസാപ്പൂ ഉണ്ടായിരുന്നു. പിന്നെ വേറെന്തൊക്കെയാണ്? ഫിസക്കുട്ടി ഇവിടെ വന്നേ. എല്ലാവരോടും നമ്മുടെ വീഡിയോസ് ഫുള്ളായിട്ടും കാണണം കേട്ടോ. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അവൾ ആ പൂവിൻ്റെ അടുത്ത് അല്ല അങ്ങനെ പറ്റിയ അവള് പറയണ വെച്ചാൽ ആദ്യമൊക്കെ നിറച്ച് പൂവുണ്ടായിരുന്നു, ഇപ്പൊ പൂവ് കുറവാണെന്ന് പറഞ്ഞത്. അവളെപ്പോഴും അവിടെ പോയിരുന്ന് പൂ നുള്ളിക്കൊണ്ടിരിക്കും ഗൈസ്. അടിപൊളി. കൂടുതൽ പൂവായിരുന്നു, ഇപ്പൊ കുറവായി. കുറച്ച് ദിവസം കഴിയുമ്പോ ഫ്ലവർ ഗാർഡനിൽ കൊണ്ടുപോകും. തീർച്ചയായിട്ടും നമുക്ക് പോവാം. ഗായ്സ്, അപ്പം നമ്മള് നല്ല ഹാപ്പി ആയിട്ട് പോകണം. അൽഹംദുലില്ലാ, റാഹത്താണെല്ലാം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് കോഴിയുണ്ട് മോളെ. അപ്പോൾ നമ്മുടെ ഫാമിലി വ്ളോഗ് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ കുഞ്ഞോളെ അല്ലെങ്കിൽ ഉമ്മാനെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാനും 2 കുട്ടികളും മാത്രമാണ് എപ്പോഴും വീഡിയോസിലുള്ളൂ. നമ്മൾ ഇടയ്ക്ക് വീഡിയോസൊക്കെ നിന്ന് പോയായിരുന്നു, പക്ഷേ വീണ്ടും നല്ല രീതിയിൽ തന്നെ വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. തീർച്ചയായിട്ടും യാത്ര ചെയ്യണം, ഒരുപാട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അവളെന്തേ ഹെസന്തേ? അപ്പോൾ കപ്പളങ്ങ മരത്തിന് നിറച്ച് കപ്പളങ്ങ ഉണ്ടായി കിടപ്പുണ്ട് ഗൈസ്. ആറ്റലായ പൈതലേ ആരംഭപ്പൂ. അപ്പോൾ നല്ല വിശാലമായിട്ട് കിടപ്പുണ്ടല്ലോ സ്ഥലമൊക്കെ. ഇതെന്നാ മോളെ വലിയ ഉടുപ്പെടുത്തിട്ടാണ്, എന്നിട്ട് മറിഞ്ഞാടാനാണോ? താത്താടെ ഉടുപ്പെടുത്തിട്ടേക്കുവാനാ? അതെയോ? മതി ഒരുപാട് നിർത്തുക, കുറച്ചു നേരം ഉള്ളു വീഡിയോ. ആ വീണില്ല, വാപ്പിയുടെ മോള് വീണില്ല കേട്ടാ. എവിടെ ഇത്താത്തായ വീണത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.